श्रीयुतापदकमलं श्रीगुरुवैष्णवं श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादां सगणललितां श्रीविशाखानिधां। हे कृष्ण करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांता राधा कांता नमस्ते। तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः। जगत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं। नित्यानन्दमहं सर्वानन्दकरं परं हरिनामकृतं देवम् अवधूतशिरोमणि। नमो महावदिन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्यानाम्ने गौरतिष्ये नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामी नमस्ते सारस्वते देवी गौरवाणी प्रचारिणि विशेषशून्यवादी पाश्चात्यदेशधारिणि श्रीकृष्णा चैतन्या प्रभु नित्यानन्दा श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृंदा। हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय दाले कृष्णाय कृष्ण भक्ताय भक्ताय श्रील प्रभुपाद की जय महाराज की जय हरे कृष्ण। मदेग बंधु मत्संगिन मद्गुरो मन्महादना मन्दिष्टारक मद्भाग्या मदानंदा नमोस्तुते। ग्रंथराज श्रीमद्भागवतम की जय। श्रीमद्भागवतम षष्ठ स्कंदम तृतीय अध्याയം 19ാമത്തെ ശ്ലോകം 18ാമത്തെ ശ്ലോകം ഇന്നലെ എടുത്തിട്ടുണ്ട് അല്ലേ? 19ാമത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. സ്ക്രീന് കാണാം അല്ലേ? ഹരേ കൃഷ്ണ. കാണാം റുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം ന വൈ വിദുർദൃശയോ നാഭിദേവഃ ന സിദ്ധമുഖ്യാസുരാ മനുഷ്യഃ കുതോ नु വിദ്യാധരചാരണാദയഃ. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം ന വൈ വിദുർദൃശയോ നാഭിദേവഃ ന സിദ്ധമുഖ്യാസുരാ മനുഷ്യഃ കുതോ नु വിദ്യാധരചാരണാദയഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം ന വൈ വിദുർഋഷയോ നാഭിദേവഃ ന സിദ്ധമുഖ്യാസുരാ മനുഷ്യഃ കുതോ नु വിദ്യാധരചാരണാദയഃ. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം ന വൈ വിദുർഋഷയോ നാഭിദേവഃ ന സിദ്ധമുഖ്യാസുരാ മനുഷ്യഃ കുതോ नु വിദ്യാധരചാരണാദയഃ.
ഓം നമോ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓരോരാളായിട്ട് ചൊല്ലിക്കോളൂ. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം ന വൈ വിദുർഷയോ നാപി ദേവാഃ ന സിദ്ധമുഖ്യാ അസുരാ മനുഷ്യാഃ കുതോ ന വിദ്യാധരചാരണാദയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ശ്യാമ ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം ന വൈ വിദുർഷയോ നാപി ദേവാ ന സിദ്ധമുഖ്യാസുരാ മനുഷ്യാ കുതോ ന വിദ്യാധരചാരണാദയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാം. ഓം വാസുദേവായ. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം ന വൈ വിദുരതിശയോ നാപി ദേവഃ ന സിദ്ധമുഖ്യ അസുര മനുഷ്യഃ കുതോ ന വിദ്യാധരചാരണാദയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം ന വൈ വിദുർഷയോ നാപി ദേവാഃ ന സിദ്ധമുഖ്യ സുരമനുഷ്യാഃ കുതോ ന വിദ്യാധരചാരണാദയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജനാണ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം തു സാക്ഷാൽ ഭഗവത് പ്രണീതം ന വൈ വിദുർഷയോ നാപി ദേവാഃ ന സിദ്ധമുഖ്യാ അസുരാ മനുഷ്യാഃ കുതോ ന വിദ്യാധരചാരണാദയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ രമണി മാതാജി. ഹരേ കൃഷ്ണ. ശാരദ ശിവസ്ന ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മത്തു സാക്ഷാൽ ഭഗവത് പ്രണീതം ന വൈ വിദുർഷയോ നാപി ദേവഃ ന സിദ്ധമുഖ്യ അസുരാ മനുഷ്യഃ കുതോ ന വിദ്യാധരചാരണാദയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം ന വൈ വിദുർഷയോ നാപി ദേവാഃ ന സിദ്ധമുഖ്യാ അസുരാ മനുഷ്യാഃ കുതോ ന വിദ്യാധരചാരണാദയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം ന വൈ വിദുർഷയോ നാപി ദേവാഃ ന സിദ്ധമുഖ്യ അസുരാ മനുഷ്യാഃ കുതോ ന വിദ്യാധരചാരണാദയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം ന വൈ വിദുർഷയോ നാപി ദേവാഃ ന സിദ്ധമുഖ്യാ അസുരാ മനുഷ്യാഃ കുതോ ന വിദ്യാധരചാരണാദയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാമോ? ആ കേൾക്കാം. ചൊല്ലി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ.
धर्मं तु साक्षात् भगवत्प्रणीतं न वै विदुर्षयो नाभिदेवः न सिद्धमुख्या असुरा मनुष्यः कुतो नु विद्याधरचारणादयः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ഹരേ കൃഷ്ണ പ്രഭുജി. രമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം ന വൈ വിദുർഷയോ നാഭി ദേവാഹ ന സിദ്ധമുഖ്യ അസുരാ മനുഷ്യ കുതോനു വിദ്യാധര ചാരണാദയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। धर्मं तु साक्षात् भगवत् प्रणीतं न वै विदुर्षयो नापि देवाः न सिद्धमुख्या असुरा मनुष्याः कुतो नु विद्याधरचारणादयः। हरे कृष्ण प्रभु जी। हरे कृष्ण. शोभा विजय माताजी चोल्लिकोळु. हरे कृष्ण प्रभु। हरे कृष्ण. ओम नमो भगवते वासुदेवाय। धर्मं तु साक्षात् भगवत्प्रणीतं न वै विदुर्षयो न विदेवः न सिद्ध्यमुख्यासुरा मनुष्यः विदो न विद्याधरचारणादय। हरे कृष्ण प्रभु। हरे कृष्ण. भारती अम्मा माताजी. हरे कृष्ण माताजी. हरे कृष्ण प्रभु जी। हरे ओम कृष्ण. नमो भगवते वासुदेवाय। धर्मं तु साक्षात् भगवत्प्रणीतं न वै विदुर्षयो नाभिदेवः न सिद्धमुख्या असुरा मनुष्या कुतो नु विद्याधरचारणादयः। हरे कृष्ण. हरे कृष्ण. वसंत माताजी. हरे कृष्ण माताजी. हरे कृष्ण प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। धर्मं तु साक्षात् भगवत्प्रणीतं न वै विदुर्षयो नाभिदेवाः न सिद्धमुख्या असुरा मनुष्या कुतो नु विद्याधरचारणादयः। हरे कृष्ण प्रभु जी। हरे कृष्ण. पद्मकुमारी माताजी चोल्लिकोळु. हरे कृष्ण प्रभु। हरे ओम कृष्ण. नमो भगवते वासुदेवाय। धर्मं तु साक्षात् भगवत् प्रणीतं न वै विदुर्षयो नाभिदेवाः न सिद्धमुख्यासुरा मनुष्या कुतो नु विद्याधरचारणादयः। हरे कृष्ण प्रभु जी। हरे कृष्ण. सावित्री वैष्णवी देवदास माताजी. हरे कृष्ण प्रभु जी। हरे प्रणाम कृष्ण. प्रभु जी। प्रणाम. ओम नमो भगवते वासुदेवाय। धर्मं तु साक्षात् भगवत्प्रणीतं न वै विदुर्षयो नाभिदेवाः न सिद्धमुख्या असुरा मनुष्याः कुतो नु विद्याधरचारणादयः। हरे कृष्ण प्रभु जी। हरे कृष्ण. रत्ना माताजी चोल्लिकोळु. हरे कृष्ण. अनम्यूट इदु. रत्ना माताजी. हरे कृष्ण. ओके. गीतासी माताजी चोल्लिकोळु. हरे कृष्ण. हरे कृष्ण प्रभु जी। चोल्लिकोळु. ओम नमो भगवते वासुदेवाय। धर्मं तु साक्षात् भगवत्प्रणीतं न वै विदुर्षयो नापि देवाः न सिद्धमुख्या सुरा मनुष्याः कुतो नु विद्याधरचारणादयः। हरे कृष्ण प्रभु जी। हरे हरे कृष्ण. कृष्ण प्रभु जी। रत्ना माताजी चोल्लिकोळु. हरे कृष्ण. हरे कृष्ण प्रभु जी। धर्मं तु साक्षात् भगवत्प्रणीतं न वै विदुर्षयो नाभिदेव न सिद्धमुख्य असुरा मनुष्यः कुतो न विद्याधरचारणादयः। हरे कृष्ण प्रभु जी। प्रणाम। हरे कृष्ण. रामचंद्र प्रभु. हरे कृष्ण प्रभु. ओम नमो भगवते वासुदेवाय। धर्मं तु साक्षात् भगवत्प्रणीतं न वै विदुर्षयो नाभिदेवाः
नसिद्धमुख्य असुरामनुष्य गुणोनुविद्याधरचारणादयः हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु। विजयश्री माता जी, हरे कृष्ण माता जी। हरे कृष्णा प्रभु जी, प्रणामम प्रभु जी। ओम नमो भगवते वासुदेवाय। धर्मं तु साक्षात् भगवत् प्रणीतम् न वै विदुर्ऋषयो नाभिदेवाः न सिद्धमुख्या असुरा मनुष्या कुतो नु विद्याधरचारणादायः। हरे कृष्णा। हरे कृष्ण। शोभा प्रदीप माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। धर्मं तु साक्षात् भगवत् प्रणीतम् न वै विदुर्षयो नापि देवः न सिद्धमुख्या असुरा मनुष्यः कुतो नु विद्याधरचारणादयः। हरे कृष्ण। हरे कृष्ण। अनिता कुमारी माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। धर्मं तु साक्षात् भगवत् प्रणीतं न वै विदुर्षयो नापि देवाः न सिद्धमुख्या असुरा मनुष्याः कुतो नु विद्याधरचारणादयः। हरे कृष्ण प्रभु जी। हरे कृष्ण। कलसला गोपालन माता जी, हरे कृष्ण। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। धर्मं तु साक्षात् भगवत् प्रणीतं न वै विदुर्कृषयो नाभिदेवाः न सिद्धमुख्य असुरा मनुष्य कुतो नु विद्याधरचारणादयः। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। रमायस्मरण माता जी, हरे कृष्ण माता जी। ओम नमो भगवते वासुदेवाय। धर्मं तु साक्षात् भगवत् प्रणीतं न वै विदुर्षयो नापि देवाः न सिद्धमुख्या असुरा मनुष्याः कुतो नु विद्याधरचारणादयः। हरे कृष्ण प्रभु जी। हरे कृष्ण। डॉक्टर श्री रंजन माता जी, हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। धर्मं तु साक्षात् भगवत् प्रणीतं न वै विदुर्षयो नापि देवाः न सिद्धमुख्या असुरा मनुष्या कुतो नु विद्याधर चारणादयः। वन्दे हरि। हरे कृष्ण। विजय जी माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। धर्मं तु साक्षात् भगवत् प्रणीतं न वै विदुर्षयो नाभिदेवाः न सिद्धमुख्या असुरा मनुष्याः उदो नु विद्याधरचारणादयः। हरे कृष्ण प्रभु। हरे कृष्ण। हरे कृष्ण। ओके, നമുക്കിതിന്റെ വിവർത്തനം ഭാവം. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ കി ജയ. യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ നിർമ്മിച്ച് നിയമമാക്കിയത് പരമദൈവത്വ പുരുഷനായ ഭഗവാനാണ്. പൂർണ്ണമായും സത്വഗുണത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും അത്യുന്നത ലോകങ്ങളിൽ വസിക്കുന്ന മഹർഷിമാർക്കോ ദേവന്മാർക്കോ സിദ്ധലോകമുഖ്യർക്കോ അസുരന്മാർക്കോ സാധാരണ മനുഷ്യജീവികൾക്കോ വിദ്യാധരന്മാർക്കോ ചാരണന്മാർക്കോ യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ തിട്ടപ്പെടുത്തുവാൻ കഴിവില്ല. ഭാവാർത്ഥ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ധാർമ്മിക തത്വങ്ങൾ വിവരിക്കുവാൻ വിഷ്ണുദൂതന്മാർ വെല്ലുവിളിച്ചപ്പോൾ യമദൂതന്മാർ പറഞ്ഞു, വേദപ്രണിഹിതോ ധർമ്മ. വൈദിക സാഹിത്യ സാഹിത്യങ്ങളിൽ നിർമ്മിച്ചിട്ടുള്ള തത്വങ്ങളാണ് ധാർമ്മിക തത്വങ്ങൾ.
വൈദിക സാഹിത്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആചാരാനുഷ്ഠാനങ്ങൾ അതീന്ദ്രിയങ്ങളല്ലെന്നും മറിച്ച് ഭൗതിക ലോകത്തിലെ ഭൗതികരായ വ്യക്തികളുടെ സമാധാനത്തിനും ക്രമത്തിനും ഉദ്ദേശിക്കപ്പെട്ടുള്ളവയാണെന്നും അവർക്കറിയില്ല. യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ നിസ്ത്രൈ ഗുണ്യങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതമായവ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായവയാണ്. യമദൂതന്മാർക്ക് ഈ അതീന്ദ്രിയ ധാർമ്മിക തത്വങ്ങൾ അറിയില്ലായിരുന്നു. അതിനാലാണ് അജാമ്ലനെ പിടികൂടുന്നത് തടഞ്ഞപ്പോൾ അവർ അത്ഭുതപരതന്ത്രരായത്. തങ്ങളുടെ എല്ലാ വിശ്വാസവും വൈദിക ആചാരങ്ങളിൽ അർപ്പിച്ചിട്ടുള്ളവരെ ഭഗവത്ഗീത 2:42 വർണ്ണിച്ചിട്ടുണ്ട്. അവിടെ ഭഗവാൻ പറയുന്നു, വേദവാദരതഃ പാർത്ഥാനാന്യത് അസ്ഥിതിവാദിനഃ വേദവാദരത പാർത്ഥാനാന്യത് അസ്ഥിതിവാദിനഃ. വൈദികാചാരങ്ങൾക്ക് ഉപരിയായി യാതൊന്നുമില്ലെന്ന് വേദാനുയായികൾ പറയുന്നു. തീർച്ചയായും വൈദികാചാരങ്ങളിൽ അന്ധമായി ആസക്തരായ ഒരു വിഭാഗം ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. ക്രമാനുഗതമായി കൃഷ്ണനെ അറിയാൻ കഴിയുന്ന വേദേശ സർവേരഹമേവ വേദഃ. ക്രമാനുഗതമായി കൃഷ്ണനെ അറിയാൻ കഴിയുന്ന അതീന്ദ്രിയ തലത്തിലേക്ക് ഉയരാൻ ഉദ്ദേശിക്കപ്പെട്ട വൈദികാചാരങ്ങളുടെ യഥാർത്ഥ സാരം ഗ്രഹിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. വേദങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. എല്ലാ വേദങ്ങളുടെയും ഉദ്ദേശം തന്നെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനാണ് അല്ലെ. വേദങ്ങൾ പഠിച്ചിട്ട് അത് ഒരു കാര്യം ഇല്ലെങ്കിൽ എന്താണ്, ഭഗവാനെ അറിയുന്നില്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. ഈ തത്വം അറിയാതെ വൈദികാചാരങ്ങളിൽ വെറുതെ വിശ്വാസം അർപ്പിച്ചിട്ടുള്ളവർ വേദവാദരഥ എന്ന് വിളിക്കപ്പെടുന്നു. യഥാർത്ഥ ധാർമ്മിക തത്വം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാൽ നൽകപ്പെട്ടതാണ്. ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. ആ തത്വം ഭഗവത്ഗീതയിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ. ഒരുവൻ അവന്റെ മറ്റെല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് കൃഷ്ണന്റെ പങ്കജപാദങ്ങളിൽ ശരണം പ്രാപിക്കണം. എല്ലാവരും പിന്തുടരേണ്ട യഥാർത്ഥ ധാർമ്മിക തത്വം അതാണ്. ഒരുവൻ വൈദിക ശാസ്ത്രങ്ങൾ പിന്തുടർന്നാലും ഈ അതീന്ദ്രിയ തത്വം അറിഞ്ഞിരിക്കണം എന്നില്ല. കാരണം ഇത് എല്ലാവർക്കും അറിയാൻ കഴിയുന്നതല്ല. ഉന്നത ലോകങ്ങളിലെ ദേവന്മാർക്ക് പോലും അതിന് കഴിയില്ലെന്നിരിക്കവേ മനുഷ്യ ജീവികളുടെ കാര്യം പറയേണ്ടതില്ല. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് പോലെ ഈ അതീന്ദ്രിയ ധാർമ്മിക തത്വം നിർബന്ധമായും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ നിന്നോ നേരിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രത്യേക പ്രതീതികളിൽ നിന്നോ മനസ്സിലാക്കണം. പ്രഭുപാദ കീ ജയ. അടുത്ത ശ്ലോകം നോക്കാം. അതും വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. 12 മഹാജനങ്ങളെ കുറിച്ച് പറയുന്ന ശ്ലോകമാണിത്. 6, 3, 20, 21 ശ്ലോകങ്ങൾ ഒരുമിച്ചാണുള്ളത്. അതിൽ പറയുന്ന ആരൊക്കെയാണ് 12 മഹാജനങ്ങൾ എന്ന് യമരാജൻ പറയുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വയംഭൂർനാരദ ശംഭു കുമാരോ കപിലോ മനുഃ പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിർവയ്യാസകവിർവയം. ദ്വാദശൈതേ വിജാനീമോ ധർമ്മം ഭാഗവതം ബഡഃ. മുഖ്യം വിശുദ്ധം ദുർബോധം യം ജ്ഞാത്വാമൃതമശ്നുതേ. മുഖ്യം വിശുദ്ധം ദുർബോധം യം ജ്ഞാത്വാ അമൃതമശ്നുതേ. സ്വയംഭൂർനാരദ ശംഭു കുമാരഃ കപിലോ മനുഃ പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിർവയ്യാസകവിർവയം. ദ്വാദശൈതേ വിജാനീമോ ധർമ്മം ഭാഗവതം ബഡഃ. മുഖ്യം വിശുദ്ധം ദുർബോധം യം ജ്ഞാത്വാ അമൃതമശ്നുതേ. നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. 12 മഹാജനങ്ങളെ കുറിച്ചിട്ട് വിവരിക്കുന്നതാണ്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവായ സ്വയംഭൂർനാരദ ശംഭു കുമാര കപിലോ മനുഃ. കപിലോ മനോഃ. പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിർവയ്യാസകിർവയം. ദ്വാദശൈതേ വിജാനീമോ ധർമ്മം ഭാഗവതം വടഃ. ഗുഹ്യം വിശുദ്ധം ദുർബോധം യം ജ്ഞാത്വാമൃതമശ്നുതേ. സ്വയംഭൂർനാരദ ശംഭു കുമാര കപിലോ മനുഃ. പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിർവയ്യാസകിർവയം. ദ്വാദശൈതോ വിജാനീമോ ധർമ്മം ഭാഗവതം വടഃ. ഗുഹ്യം വിശുദ്ധം ദുർബോധം യജ്ഞാത്വാമൃതമശ്നുതേ. കൃഷ്ണ 20-21 ശ്ലോകങ്ങൾ ഒരുമിച്ചാണുള്ളത്. അപ്പൊ അതില് ഈ ഒരു 2 വരികള് അതില് 12 മഹാജനങ്ങളെ കുറിച്ചിട്ട് വിവരിക്കുന്നതാണ്. നമുക്ക് അതിന്റെ വേർഡ് ടു വേർഡ് മീനിങ് നോക്കാം. ഓരോരാളെയും പറയുന്നു. സ്വയംഭു ബ്രഹ്മദേവൻ, നാരദ മഹാമുനി നാരദൻ, ശംഭു മഹാദേവൻ, കുമാരഃ 4 കുമാരന്മാർ, കപിലഃ കപിലദേവൻ, മനു സ്വയംഭു മനു, പ്രഹ്ലാദ പ്രഹ്ലാദ് മഹാരാജാവ്, ജനകഃ ജനക മഹാരാജാവ്, ഭീഷ്മഃ ഭീഷ്മ പിതാമഹൻ, ബലിഃ ബലി മഹാരാജാവ്, വയ്യാസകിഃ ശുകദേവൻ വ്യാസദേവന്റെ പുത്രൻ, വയം ഞാൻ. ആരാണ്? യമരാജൻ സ്വയം പറയുന്നത്. അതുകൊണ്ട് യമരാജൻ എന്ന് പറയുന്നില്ല, വയം ഞാൻ എന്ന് പറയുന്നു. നമ്മൾ എന്ന് ഇവരൊക്കെ കൂടിയിട്ടുള്ളതാണ് 12 മഹാജനങ്ങൾ. ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇതില് യമരാജനും വരുന്നു. യമരാജൻ പറയുന്നത് കൊണ്ട് നമ്മൾ എന്ന് പറയുന്നു. ഞാൻ നമ്മൾ എന്നുള്ളത് ഞാനടക്കം മറ്റുള്ളവർ 12 പേരാണെന്നുള്ളത്. ദ്വാദശ 12 ഏതൈവ വിജ്ഞാനീമഹ അറിയുക ധർമ്മം യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ, ഭാഗവതം പരമദിവ്യപുരുഷനായ ഭഗവാനെ എങ്ങനെ സ്നേഹിക്കണമെന്നും ഒരു വ്യക്തിയെ ഉപദേശിക്കുന്ന ഗ്രന്ഥം. ബഡഹ അല്ലയോ എന്റെ പ്രിയപ്പെട്ട ഭൃത്യന്മാരെ, ഗുഹ്യം വളരെ ഗോപ്യമായ, വിശുദ്ധം അതീന്ദ്രിയം പ്രകൃതിയുടെ ഗുണങ്ങളാൽ കടങ്കപ്പെടാത്ത, ദുർബോധം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയാത്ത, യം ഏത്, ജ്ഞാത്വ മനസ്സിലാക്കുക, അമൃതം ശാശ്വതമായ ജീവിതം, അശ്നുതേ അവൻ ആസ്വദിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം ബ്രഹ്മദേവൻ, നാരദമുനി, മഹാദേവൻ, 4 കുമാരന്മാർ, കപിലദേവൻ അഥവാ ദേവഹുതിയുടെ പുത്രൻ, സ്വയംഭൂ മനു, പ്രഹ്ലാദ് മഹാരാജാവ്, ജനക മഹാരാജാവ്, ഭീഷ്മ പിതാമഹൻ, ബലി മഹാരാജാവ്, ശുകദേവ ഗോസ്വാമി എന്നിവർക്കും എനിക്കും എന്ന് പറയുന്നത് യമരാജൻ ധർമ്മരാജൻ ധാർമ്മിക തത്വങ്ങൾ അറിയാം. എന്റെ പ്രിയപ്പെട്ട ഭൃത്യന്മാരെ, ഭാഗവത ധർമ്മം എന്നറിയപ്പെടുന്ന അഥവാ പരമോന്നതനായ ഭഗവാനെ ശരണം പ്രാപിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഈ അതീന്ദ്രിയ ധാർമ്മിക തത്വം ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ കളങ്കമാക്കപ്പെടാത്തതാണ്. അത് അതീവ ഗോപ്യവും സാധാരണ മനുഷ്യജീവികൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമേറിയതുമാണ്. പക്ഷെ യാദൃശികമായ ഒരുവൻ അത് മനസ്സിലാക്കാൻ ഭാഗ്യമുണ്ടാകുന്ന പക്ഷം അവൻ തൽക്ഷണം മോചിതനാവുകയും അപ്രകാരം അവന് സ്വഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാൻ കഴിയുകയും ചെയ്യും. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ചെയ്യും.
ഭാഗവത ധർമ്മം ഏറ്റവും ഗുഹ്യമായ ധാർമ്മിക തത്വമാണെന്ന് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പ്രസ്താവിക്കുന്നു. സർവഗുഹ്യതമം ഗുഹ്യാത് ഗുഹ്യതരം. കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, നീ എന്റെ ആത്മമിത്രനായതിനാൽ ഏറ്റവും ഗോപ്യമായ ഈ ധർമ്മം ഞാൻ നിനക്ക് വിശദീകരിച്ചു തരുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. മറ്റെല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കുക. മനസ്സിലാക്കാൻ പ്രയാസമുള്ളതാണ് ഈ ധർമ്മമെങ്കിൽ ഇത് കണ്ടുള്ള പ്രയോജനം എന്തെന്നൊരുവൻ ചോദിച്ചേക്കാം. ഇതിനുള്ള മറുപടിയിൽ യമരാജൻ ഇവിടെ ഇങ്ങനെ പറയുന്നു: ബ്രഹ്മദേവൻ, മഹാദേവൻ, 4 കുമാരന്മാർ എന്നിവരുടെയും നിലവാരമുള്ള മറ്റു പ്രാമാണികരുടെയും പാരമ്പര്യ സമ്പ്രദായം പിന്തുടരുന്നവർക്ക് ഈ ധാർമ്മിക തത്വം മനസ്സിലാക്കാൻ കഴിയും. ഗുരുശിഷ്യ പാരമ്പര്യത്തിന്റെ 4 സമ്പ്രദായങ്ങളുണ്ട്. ഒന്ന് ബ്രഹ്മദേവനിൽ നിന്നും, ഒന്ന് ശിവനിൽ നിന്നും, ഒന്ന് ഭാഗ്യദേവതയായ ലക്ഷ്മിയിൽ നിന്നും, ഒന്ന് 4 കുമാരന്മാരിൽ നിന്നും. ബ്രഹ്മാവിൽ നിന്നുള്ള ഗുരുശിഷ്യ സമ്പ്രദായം ബ്രഹ്മസമ്പ്രദായം എന്നും, ശിവനിൽ നിന്നും ശംഭുവിൽ നിന്നും ഉള്ളത് രുദ്ര സമ്പ്രദായം എന്നും, ഭാഗ്യദേവതയായ ലക്ഷ്മി എന്നുള്ള സമ്പ്രദായം ശ്രീ സമ്പ്രദായം എന്നും, കുമാരന്മാരിൽ നിന്നുള്ള കുമാര സമ്പ്രദായം എന്നും വിളിക്കപ്പെടുന്നു. അങ്ങേയറ്റം ഗുഹ്യമായ ധാർമ്മിക തത്വം ഗ്രഹിക്കുന്നതിന് ഒരുവൻ ഈ 4 സമ്പ്രദായങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ നിർബന്ധമായും ശരണം പ്രാപിക്കണം. പത്മപുരാണത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: സമ്പ്രദായ വിഹീനായേ മന്ത്രാസ്തേ നിഷ്ഫലാമത. ഒരാൾ ഈ 4 അംഗീകൃത സമ്പ്രദായങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പിന്തുടരാത്ത പക്ഷം അയാളുടെ മന്ത്രങ്ങൾ അഥവാ ദീക്ഷാസ്വീകരണം ഉപയോഗശൂന്യമാകും. ഇന്ന് അയഥാർത്ഥങ്ങളായ അഥവാ പ്രാമാണികരായ ബ്രഹ്മദേവൻ, മഹാദേവൻ, കുമാരന്മാർ, ലക്ഷ്മി എന്നിവരോടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത ധാരാളം അപസമ്പ്രദായങ്ങളുണ്ട്. അത്തരം സമ്പ്രദായങ്ങളാൽ ജനങ്ങൾ തെറ്റായി മാർഗദർശനം ചെയ്യപ്പെടുന്നു. അത്തരം സമ്പ്രദായങ്ങളിൽ ആരംഭം കുറിക്കുന്നത് ഉപയോഗരഹിതവും സമയം പാഴാക്കലുമാണെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. എന്തുകൊണ്ടെന്നാൽ അവ യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ മനസ്സിലാക്കാൻ ഒരുവനെ അർഹനാക്കുന്നില്ല. പ്രഭുപാദ് കി ജയ്. അടുത്ത ശ്ലോകം കൂടി കേൾക്കാം. അതിൽ ഒന്നുകൂടി വിശദമാക്കുന്നു എന്താണ് ധർമ്മം എന്നുള്ളത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവാനേവ ലോകസ്മിൻ പുംസാം ധർമ്മപരസ്മൃതഃ ഭക്തിയോഗോ ഭഗവതി തന്നാമ ഗ്രഹണാദിഭിഃ ഏദേവാനേവ ലോകോസ്മിൻ പുംസാം ധർമ്മപരസ്മൃതഃ ഭക്തിയോഗോ ഭഗവതി തന്നാമ ഗ്രഹണാദിഭിഃ. ഏതാവാൻ ഇത്രത്തോളം ഏവ തീർച്ചയായും ലോകേ അസ്മിൻ ഈ ഭൗതിക ലോകത്തിൽ പുംസാം ജീവസത്തുക്കളുടെ ധർമ്മ ധാർമ്മിക തത്വങ്ങൾ പരഹ അതീന്ദ്രിയം സ്മൃതഃ അംഗീകരിച്ചു ഭക്തിയോഗ ഭക്തിയോഗം അഥവാ ഭക്തിയുത സേവനം ഭഗവതി പരമദിവ്യോത കൃഷ്ണനായ ഭഗവാനി അഥവാ ദേവന്മാർക്കല്ല തത് അദ്ദേഹത്തിന്റെ നാമാദിവ്യനാമത്തിന്റെ ഗ്രഹണ ആദിഭിഹി ജപത്തോടെ ആരംഭിക്കുന്ന വർത്തനം ഭാവാർത്ഥ സ്വാമി ശ്രീലപ്രഭുപാദ്. ഭഗവാന്റെ ദിവ്യനാമ കീർത്തനത്തോടെ ആരംഭിക്കുന്ന ഭക്തിയുത സേവനമാണ് മനുഷ്യ സമൂഹത്തിലെ ജീവസത്തകളുടെ ആത്യന്തികമായ ധാർമ്മിക തത്വം. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീലപ്രഭുപാദ് കി ജയ്. മുൻ ശ്ലോകത്തിൽ വിവരിച്ചിട്ടുള്ളതുപോലെ ധർമ്മം, ഭാഗവതം, യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെയോ ഭാഗവതത്തിന്റെ പ്രാരംഭ പഠന
ഭഗവത്ഗീതയിലോ വിവരിച്ചിട്ടുള്ള ഭാഗവത ധർമ്മമാണ്. എന്താണ് ഈ തത്വങ്ങൾ? ഭാഗവതം പറയുന്നു, ധർമ്മപ്രോചിത കൈതവോത്ര. ശ്രീമദ് ഭാഗവത്തിൽ വഞ്ചിക്കുന്ന ധാർമ്മിക സമ്പ്രദായങ്ങളില്ല. ഭാഗവത്തിലെ എല്ലാം തന്നെ പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാനുമായി ബന്ധപ്പെട്ടതാണ്. ഭാഗവതം കൂടുതലായി പറയുന്നു, സവേ പുംസാം പരോ ധർമ്മോ യഥോ ഭക്തിരദോഷജു. പരീക്ഷണാത്മകമായ ജ്ഞാനത്തിന് അതീതനായ പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാനെ സ്നേഹിക്കുന്നത് എങ്ങനെയെന്ന് അതിന്റെ അനുയായികളെ പഠിപ്പിക്കുന്ന ധർമ്മമാണ് പരമോന്നത ധർമ്മം. അത്തരമൊരു ധർമ്മം തൻ നാമഗ്രഹണത്തോടെ ഭഗവാന്റെ ദിവ്യനാമ കീർത്തനത്തോടെ ആരംഭിക്കുന്നു. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം. ഭഗവാന്റെ ദിവ്യനാമ കീർത്തനത്തിനും ഭക്തിഹർഷത്തോടെയുള്ള നൃത്തത്തിനും ശേഷം ഒരുവൻ ക്രമേണ ഭഗവാന്റെ രൂപവും ലീലകളും അതീന്ദ്രിയ യോഗ്യതകളും ദർശിക്കുന്നു. ഈ രീതിയിൽ അവൻ പരമദിവ്യോത്തമ പുരുഷന്റെ സ്ഥിതി പൂർണ്ണമായും മനസ്സിലാക്കുന്നു. ഭഗവാൻ എങ്ങനെ ഈ ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങി വന്നു, അദ്ദേഹം എങ്ങനെ അദ്ദേഹത്തിന്റെ ജന്മങ്ങൾ എടുത്തു, എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തു എന്നെല്ലാം ബോധ്യമാകും. പക്ഷേ ഭക്തിയുത സേവന നിർവ്വഹണത്തിലൂടെ മാത്രമേ ഒരാൾക്ക് ഇതെല്ലാം അറിയാൻ കഴിയൂ. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഭക്ത്യാമാമഭിജാനാതി. ഭക്തിയുത സേവനത്തിലൂടെ മാത്രം ഒരുവനെ പരമോന്നതനായ ഭഗവാനെ കുറിച്ചെല്ലാം മനസ്സിലാക്കാൻ കഴിയും. ഒരുവൻ ഭാഗ്യവശാൽ പരമോന്നതനായ ഭഗവാനെ ഈ രീതിയിൽ മനസ്സിലാക്കിയാൽ തത്വാദേഹം പുനർജന്മന, അതായിരിക്കും ഫലം. ഭൗതിക ശരീരം ധരിച്ച ശേഷം അവൻ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മമെടുക്കുന്നില്ല. പകരം അവൻ ഭഗവദ്ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുന്നു. ആത്യന്തികമായ പരിപൂർണത ഇതാണ്. അതുകൊണ്ട് ഭഗവത്ഗീതയിൽ 8:15 ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, മാമുപേത്യതു പുനർജന്മാ ദുഃഖാലയമശാശ്വതം നാഗ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാംഗതഃ. എന്നെ പ്രാപിച്ചതിനു ശേഷം മഹാത്മാക്കൾ, ഭക്തിയിൽ യോഗികളായവർ ദുഃഖപൂർണമായ ഈ താൽക്കാലിക ലോകത്തിലേക്ക് മടങ്ങി വരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവർ അത്യുന്നത പരിപൂർണത നേടി. ശ്രീല പ്രഭുപാദ കീ ജയ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. ശ്രീല പ്രഭുപാദ കി ജയ്, ഗുരുരാജ് കി ജയ്, ദദായ ഗുരുപ്രമാനന്ദേ. ഹരേ കൃഷ്ണ. അപ്പൊ നേരത്തെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് യമരാജൻ യമകിങ്കരന്മാരോട് വിശദീകരിച്ചു കൊടുക്കുന്നതാണ് അല്ലെ. ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടാണ് തുടങ്ങിയത് അല്ലെ. പിന്നീട് അവരുടെ സംശയം ഭഗവാനെ കുറിച്ചല്ല, ഭഗവാന്റെ ദൂതന്മാരായിട്ടുള്ള വിഷ്ണു ദൂതന്മാരായിട്ട് വന്നവരെ കുറിച്ചിട്ടാണ് അവർക്ക് സംശയം അല്ലെ. അപ്പോ അത്
വിശദമാക്കി കൊടുക്കുന്നതാണ് അല്ലെ. ഭഗവാനെ പോലെ തന്നെ നേരത്തെ ഇന്നലെ എടുത്തിട്ടുള്ള ശ്ലോകത്തിൽ പറയുന്നത് അല്ലെ, ഭഗവാനെ പോലെ തന്നെ ഭഗവാന്റെ ഭക്തന്മാരും വിഷ്ണുവിനെ പോലെ തന്നെ വിഷ്ണുദൂതന്മാരും അത്ഭുതകരമായുള്ള ശാരീരിക സവിശേഷതകളോടും അപൂർവമായി കാണാൻ കഴിയുന്നവരുമാണ്. വിഷ്ണുദൂതന്മാർ എന്റെ അധികാരാതിർത്തിയിൽ പോലും ഭഗവാന്റെ ഭക്തന്മാരെ ശത്രുക്കളുടെയും ദേശികളായ വ്യക്തികളുടെയും കരങ്ങളിൽ നിന്നും അതുപോലെ പ്രകൃതിയുടെ കുഴപ്പങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. വിഷ്ണുദൂതന്മാരെ എപ്പോഴും ഭക്തന്മാരെ സംരക്ഷിക്കുവാനായിട്ട് ഉണ്ടാവുന്നു. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത്, അവർക്ക് ദേഷ്യവും അല്ലെ ഒക്കെ വന്നിട്ടുള്ളത് വിഷ്ണുദൂതന്മാരോടാണ്. അവരാണ് തടയുന്നത് അല്ലെ. അവരെന്തിനു തടഞ്ഞു? യമകിങ്കരന്മാരുടെ ദൃഷ്ടിയിൽ ഇപ്പോഴും അജാമിളൻ പാപിയായിട്ടുള്ള വ്യക്തിയാണ് അല്ലെ. ഇവിടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള പ്രായശ്ചിത്തങ്ങളൊന്നും ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും അല്ലെ. എന്നാൽ എല്ലാ പ്രായശ്ചിത്തങ്ങളെക്കാളും ഏറ്റവും വലിയ പ്രായശ്ചിത്തമാണ് ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ടുള്ളത് അല്ലെ. അത് സർവ്വ പാപങ്ങളെയും ഇല്ലാതാക്കും എന്ന് പറഞ്ഞു അല്ലെ. നമ്മൾ വേറെ ശാസ്ത്രങ്ങളിൽ നിന്നുള്ള ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പ്രഭുപാദർ അത് വിശദീകരിക്കുന്നുണ്ട് അല്ലെ. എത്ര വലിയ പാപിയായാലും അല്ലെ, അത് ഭഗവാന്റെ നാമം ഒരിക്കൽ ഉച്ചരിച്ചാൽ തന്നെ അതൊക്കെ എല്ലാ പാപങ്ങളും ഇല്ലാതായിത്തീരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ അജാമിളൻ ആ ഒരു യമകിങ്കരന്മാരെ കണ്ട് പേടിച്ചിട്ട് നാരായണ എന്നൊരിക്കൽ ഉച്ചരിച്ചപ്പോൾ തന്നെ അവന്റെ എല്ലാ പാപങ്ങളും തീർന്നു അല്ലെ. പിന്നെ അവൻ ശിക്ഷയ്ക്ക് അർഹനല്ല. എന്നാൽ ഇപ്പോഴും യമകിങ്കരന്മാരുടെ ധാരണ അത് അജാമിളൻ പാപിയാണ് അല്ലെ. അവനെ, ആ പാപിയായിട്ടുള്ള ആളെ വിഷ്ണുദൂതന്മാരെ സംരക്ഷിച്ചു എന്നാണ്. അതുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നു, വിഷ്ണുദൂതന്മാരെ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്, ഭഗവാന്റെ ലോകത്ത് നിന്ന് വന്നിട്ടുള്ളതാണ് അല്ലെ. ഭഗവാനെ പോലെ തന്നെ സൗന്ദര്യമുള്ളതാണ്. നേരത്തെ സൗന്ദര്യത്തെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. അപ്പോ അവരെപ്പോഴും ഭക്തന്മാരെ സംരക്ഷിക്കുവാനുണ്ട് എന്ന് പറഞ്ഞു അല്ലെ. പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥത്തിലൊക്കെ പറഞ്ഞു അല്ലെ. യുദ്ധം ഉണ്ടാവുമ്പോഴൊക്കെ പലർക്കും ഭയം ഉണ്ടാവാം അല്ലെ. എന്നാൽ അവരെപ്പോഴും വിഷ്ണുദൂതന്മാരാൽ സംരക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യം ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. നമ്മെ ഭക്തപ്രണശന്റെ ഭക്തനെ ഒരിക്കലും നാശമില്ല അല്ലെ. സത്യം തന്നെയാണ്. അത് ഓരോരോ ആൾക്കാർക്കും അവരുടെ ആ അനുഭവത്തിലൂടെ അത് മനസ്സിലാവും. ഈ ഭൗതിക ലോകം ഓരോ ചുവടുവെപ്പിലും ഓരോ പദം വിപദാന്ന നിർദ്ദേശം, ഓരോ അടിയിലും അപകടം നിറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. അതുകൊണ്ട് ഭക്തന്മാർ ഇവിടെ തന്നെ ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല അല്ലെ. അവര് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിലായിരിക്കുന്നിടത്തോളം അവർ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും സമ്പ്രദായം കൃഷ്ണാബോധത്തിൻ്റെതായ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തെ കുറിച്ച് പ്രചാരം ചെയ്ത് ഭക്തി സേവനം അനുഷ്ഠിക്കണം. ഭക്തന്മാരെ അവരുടെ ചുമതല എന്ന് പറയുന്നത് മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുക, അവരെയും ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ട് പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. അപ്പൊ വിഷ്ണുദൂതന്മാരെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അവർ സാധാരണ വ്യക്തികളല്ല അല്ലെ. ഭഗവാനെ പോലെ തന്നെ സൗന്ദര്യമുള്ളവരാണ്. ഭഗവാൻ അവർക്ക് പരമ അധികാരം നൽകിയിരിക്കുന്നു അല്ല ഭക്തന്മാരെ സംരക്ഷിക്കുവാനായിട്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് പ്രവർത്തിച്ചിട്ടുള്ളത് തെറ്റായിട്ടുള്ള കാര്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളു. ധർമ്മം എന്താണെന്ന് ഇവിടെ പറയുന്നു. ധർമ്മം തു സാക്ഷാൽ ഭഗവത് പ്രണീതം. യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഭഗവാൻ എന്താണോ പറഞ്ഞത് അതാണ് ധർമ്മം. ഭഗവാൻ എന്തു പറഞ്ഞോ അത് ധർമ്മമാണ് അല്ലെ. അത് നിർവഹിക്കണം അല്ലെ.
ഇപ്പൊ ഭഗവാൻ പറഞ്ഞത് നിർവഹിക്കുന്നില്ലെങ്കിൽ എന്താണ്? അവിടെ പരാജയമായിരിക്കും. ഭഗവാൻ കളവ് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കണം? കളവ് പറഞ്ഞിരിക്കണം, അല്ലെ? അതാണ് അപ്പോഴത്തെ ധർമ്മം. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ആർക്കും തന്നെ ഭഗവാന്റെ ഈ അതീന്ദ്രിയ ലീലകളെ കുറിച്ചിട്ടോ ഭഗവാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെ കുറിച്ചോ തന്നെ ആർക്കും മനസ്സിലാവില്ല എന്നാണ്. മഹാത്മാക്കളായിട്ടുള്ള ഞങ്ങൾക്ക് പോലും മനസ്സിലാവില്ല. അപ്പോൾ ഈ സാധാരണ മനുഷ്യരെ കുറിച്ചിട്ട് എന്താണ് പറയാൻ? അല്ലെ, നമുക്കറിയാം കുരുക്ഷേത്ര യുദ്ധഭൂമിയിലൊക്കെ ഭഗവാൻ പറഞ്ഞു യുധിഷ്ഠിര മഹാരാജാവിനോട് കളവ് പറയാനായിട്ട് പറഞ്ഞു, അല്ലെ? യുധിഷ്ഠിര മഹാരാജാവ് അത്രയും സത്യസന്ധനാണ്, അല്ലെ? ധർമ്മപുത്രർ, അല്ലെ? ധർമ്മരാജൻ ഒരിക്കലും അങ്ങനെ കളവ് പറയാൻ, അല്ലെ? എന്നാൽ ഭഗവാൻ കളവ് പറയാൻ പറഞ്ഞു, അല്ലെ? എന്നാൽ അപ്പോഴും പറയേണ്ടതാണ്, അല്ലെ? എന്നാൽ അതും ശരി, എന്താ പറയാ, കളവായിട്ട് പറഞ്ഞില്ല, അല്ലെ? ഭഗവാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഭഗവാൻ പറഞ്ഞു അശ്വത്ഥാമയെ കൊന്നു എന്ന് പറയൂ, അല്ലെ? ഓ, അത് പറയാൻ യുധിഷ്ഠിര മഹാരാജാവിന് ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറഞ്ഞു. എങ്ങനെ പറയും? അത് കളവാണ്, അശ്വത്ഥാമാവിനെ കൊന്നില്ല. അപ്പൊ അവിടെ അശ്വത്ഥാമ എന്ന് പറയുന്ന ഒരു ആന ഉണ്ടായിരുന്നു. ആ ആനയെ കൊന്നിട്ട് യുധിഷ്ഠിര മഹാരാജാവ് പറയുണ്ടായി, അശ്വത്ഥാമ എന്ന് ഉറക്കെ പറഞ്ഞിട്ട് ആന കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞതുപോലെ കുറച്ചു ഭാഗം അങ്ങനെ പറഞ്ഞു, അശ്വത്ഥാമ വച്ചത്തിൽ പറഞ്ഞു, എന്നിട്ട് ആന കൊല്ലപ്പെട്ടു എന്ന്, ആന മരിച്ചു എന്ന്, ആനയെ കൊന്നു. അപ്പോ ആ സമയം പറയുന്നു യുധിഷ്ഠിര മഹാരാജാവിന്റെ ആ രഥം ഭൂമിയിൽ സ്പർശിക്കാതെയായിരുന്നു സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഭഗവാൻ പറഞ്ഞിട്ടത് പറയാതിരുന്നത് കൊണ്ട് എന്തായി? ആ രഥം ഭൂമിയിലേക്ക് ടച്ചായി. അവിടെ ഭൂമി തൊട്ടിട്ടാണ് പിന്നീട് പോവാൻ സഞ്ചരിക്കാതെ. അതിന്റെ മുന്നേ ഭൂമിയിൽ സ്പർശിക്കാതെയായിരുന്നു ആ രഥം സഞ്ചരിച്ചിരുന്നത്. അപ്പോ ഭഗവാൻ എന്തെങ്കിലും എന്തെങ്കിലും പറയുന്നതിനും എന്തുണ്ടായിരിക്കും? അത് പാണ്ഡവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലെ? എത്രയോ, അല്ലെ? പല സന്ദർഭങ്ങളിലും പാണ്ഡവരെ ഭഗവാനാണ് രക്ഷിച്ചിട്ടുള്ളത്, അല്ലെ? ഭഗവാൻ അവർക്ക് വേണ്ടുന്ന എല്ലാ സംരക്ഷണം നൽകി, അല്ലെ? അവരെ പല രീതിയിലും രക്ഷിക്കുകയുണ്ടായി, അല്ലെ? ബുദ്ധിമാറാണി പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെ? വിശാൻ മഹാഗ്നേ പുരുഷാദ ദർശന സത്സഭയാ വനവാസ കൃച്ച് മൃദേ മൃദേകേനൈകമഹാരദാസ്തോ ദ്രോണശ്ച ഹരേ വിരക്ഷിതി. ഓ, എത്ര അപകടങ്ങളിൽ എന്നിട്ട് ഭഗവാൻ അങ്ങ് ഞങ്ങളെ രക്ഷിച്ചു എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ പാണ്ഡവരുടെ മിടുക്കുകൊണ്ടല്ല യുദ്ധം ജയിച്ച് കൗരവരൊക്കെ തോൽപ്പിച്ചിട്ടല്ലേ, ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് അവരുടെ ഭാഗത്ത്. അപ്പൊ അത് അവർക്ക് നന്നായിട്ട് അറിയാം, അല്ലെ? അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് ഇങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ട് അദ്ദേഹം അത് ഭഗവാൻ പറഞ്ഞത് അനുസരിച്ച്. അപ്പൊ ഭഗവാൻ എന്തു പറയുന്നു അതാണ് ധർമ്മം. അപ്പൊ ഇവിടെ പറയുന്നു ധർമ്മം തു സാക്ഷാത് ഭഗവത്. യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ നിർമ്മിച്ച് നിയമമാക്കിയത് പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്. പൂർണ്ണമായും സത്വഗുണത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും അത്യുന്നത ലോകങ്ങളിൽ വസിക്കുന്ന മഹർഷിമാർക്കോ ദേവന്മാർക്കോ സിദ്ധലോക മുഖ്യർക്കോ അസുരന്മാർക്കോ സാധാരണ മനുഷ്യജീവികൾക്കോ വിദ്യാധരന്മാർക്കോ ചാരണന്മാർക്കോ ധാർമ്മിക തത്വങ്ങൾ തിട്ടപ്പെടുത്തുവാൻ കഴിയില്ല. നേരത്തെയും ഇതേപോലെ പറയുന്നുണ്ട്, അല്ലെ? ഭഗവാന്റെ മഹിമകൾ, അല്ലെ? ഭഗവാന്റെ അതീന്ദ്രിയ ലീലകള് ആർക്കും തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല പൂർണ്ണമായിട്ടും. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭക്തന്മാർക്ക് അല്പമെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഇവിടെ ഭഗവാൻ നിർമ്മിച്ചിട്ടുള്ളതാണ് ധർമ്മം, ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ് ധർമ്മം. അത് മറ്റുള്ളവർക്ക് അതിനെ വിലയിരുത്താനോ അതിനെ തിട്ടപ്പെടുത്തുവാനോ സാധ്യമല്ല, കഴിവില്ല എന്നിവിടെ
ധർമ്മരാജൻ പറയും. നേരത്തെ വിഷ്ണുദൂതന്മാർ ചോദിച്ചു അല്ലെ, നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അതിലും അവർ ഉത്തരം പറയുന്നുണ്ട്, ഇത് ഞങ്ങള് ഉണ്ടാക്കിയിട്ടുള്ളല്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചോദിച്ചപ്പോ അത് വേദങ്ങളിൽ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രകാരമാണ്, ഞങ്ങളുടെ യജമാനായിരിക്കുന്ന യമരാജൻ പറഞ്ഞത് പ്രകാരമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ പ്രഭാതത്തിൽ ആവർത്തി പറഞ്ഞു, ധാർമ്മിക തത്വങ്ങൾ വിവരിക്കുവാൻ വിഷ്ണുദൂതന്മാർ വെല്ലുവിളിച്ചപ്പോൾ യമദൂതന്മാർ പറഞ്ഞു, വേദപ്രണിഹിതോ ധർമ്മ, വൈദിക സാഹിത്യങ്ങളിൽ നിർമ്മിച്ചിട്ടുള്ള തത്വങ്ങളാണ് അധാർമിക തത്വങ്ങൾ. സാഹിത്യങ്ങളിൽ നിർമ്മിച്ചിട്ടുള്ള തത്വങ്ങളാണ് ധാർമ്മിക തത്വങ്ങൾ. വൈദിക സാഹിത്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആചാരാനുഷ്ഠാനങ്ങൾ അതീന്ദ്രിയങ്ങൾ എന്നും മറിച്ച് ഭൗതിക ലോകത്തിലെ ഭൗതികരായ വ്യക്തികളുടെ സമാധാനത്തിനും ക്രമത്തിനും ഉദ്ദേശിക്കപ്പെട്ടവയാണെന്നും അവർക്ക് അറിയില്ല. അപ്പൊ ഇവിടെ ഈ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള തത്വങ്ങളൊക്കെ എന്തിനാണ് പറയുന്ന ആചാരാനുഷ്ഠാനങ്ങളൊക്കെ, അത് അതീന്ദ്രിയമായിട്ടല്ല, ഈ ഭൗതിക ലോകത്തിലുള്ള ആൾക്കാര് നല്ല രീതിയിൽ ജീവിച്ചു പോവാനായിട്ട് അല്ലെ, സമാധാനത്തിനും ക്രമത്തിനും ഉദ്ദേശിക്കേണ്ടതാണെന്ന് ആണ് പറയുന്നത്. അല്ലാതെ ഇത് അതീന്ദ്രിയമായിട്ടുള്ളതല്ല അല്ലെ. അതീന്ദ്രിയമായിട്ടുള്ള ധർമ്മം ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ നിസ്ത്രഗുണികൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതമായവ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായവയാണ്. യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത് ഈ ത്രിഗുണങ്ങൾക്കും ഉപരിയായിട്ടുള്ളതാണ്. ഈ ത്രിഗുണങ്ങളുടെ അധീനതയിൽ അല്ലെ, സത്വരജോ തമോ ഗുണങ്ങളുടെ അധീനതയിൽപ്പെട്ടിട്ടുള്ള ഇവിടെ ഉള്ള ആൾക്കാർക്ക് അവര് ശരിയായ ജീവിതക്രമങ്ങൾ പാലിക്കുവാനായിട്ടുള്ള, അല്ലെ നേരത്തെ നമ്മൾ പഠിച്ചു 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഒക്കെ നിർമ്മിച്ചിട്ടുള്ളത് അല്ലെ, ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പറയും. അപ്പോ യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത് അതീന്ദ്രിയമായിട്ടുള്ളതാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. യമദൂതന്മാർക്ക് ഈ അതീന്ദ്രിയ ധാർമ്മിക തത്വങ്ങൾ അറിയില്ലായിരുന്നു. അതിനാലാണ് അജാമിളിനെ പിടികൂടുന്നത് അറിഞ്ഞപ്പോൾ അവർ അത്ഭുത പരതന്ത്രരായത്. പറയുന്നത് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ, അതിൽ തന്നെ ഏറ്റവും പ്രധാനം ഭഗവാന്റെ തിരുനാമം അല്ലെ. അതിനടുത്ത ശ്ലോകങ്ങളിൽ അതിനെ കുറിച്ചിട്ടൊക്കെ അല്ലെ ഭാഗവതത്തിൽ നമ്മൾ നേരത്തെ തന്നെ പഠിച്ചു. സവൈപും സാപരോ ധർമ്മ യഥോ ഭക്തിർ അതോക്ഷ. ആ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങള് അനുഷ്ഠിക്കുകയുള്ളത് എന്നുള്ളതാണ് യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു, നമ്മുടെ ഈ മനുഷ്യജന്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം തന്നെ എന്താണ്? ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ച് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനാണ് അല്ലെ. അല്ലാതെ ആണെങ്കിൽ എന്താണ്, പശുക്കളെ എന്താ പറയാ മൃഗങ്ങളുടെ തുല്യമായിട്ടുള്ള ജീവിതമാണ് ഭഗവാനെ മറന്ന് ജീവിക്കുന്നത് അല്ലെ. അതിന് ശാസ്ത്രങ്ങളിൽ പറയുന്നു, ആഹാര നിദ്ര ഭയമൈഥുനം ച സാമാന്യമേതത് പശുഭിർനരാണാം ധർമ്മോ ഹി തേഷാം അധികോ വിശേഷോ ധർമ്മേന ഹീന പശുഭിൻ സമാന. ധർമ്മേന ഹീന പശുഭിൻ സമാന. ധർമ്മം ആചരിക്കുന്നില്ലെങ്കിൽ എന്താണ്, ആ ധർമ്മം പാലിച്ചുകൊണ്ട് ജീവിക്കുന്നില്ലെങ്കിൽ അത് പശുഭിൻ സമാനം, മൃഗങ്ങളുടേതിന് തുല്യമായിട്ടുള്ള ജീവിതമാണെന്ന് പറഞ്ഞു. വെറും ആഹാര നിദ്ര ഭയമൈഥുനം എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള എല്ലാ മനുഷ്യ ജീവിതം അല്ലെ. ധർമ്മം അല്ലെ, നേരത്തെ ഋഷഭദേവന്റെ ഉപദേശങ്ങളിലും പറഞ്ഞു അല്ലെ, തപോ ദിവ്യം പുത്രകായ. ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുവാനായിട്ടുള്ളതാണ്, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണ്. ഇപ്പൊ ശാസ്ത്രങ്ങൾ പറയുന്നു, ഇങ്ങനെ തിന്നുക, ആഹാരം നിദ്ര ഭയം മൈഥുനം, തിന്നുക ഉറങ്ങുക പിന്നെ ചേരുക, ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുക അല്ലെ. അപ്പൊ ഇത്
മാത്രമല്ല ജീവിതത്തിന്റെ ഉദ്ദേശം. ഇങ്ങനെയാണ് ജീവിതം എന്ന് വിചാരിച്ച് കഴിയുന്നവരെ കുറിച്ച് എന്താ പറയുന്നത്? അവര് മനുഷ്യന്റെ രൂപമാണെങ്കിൽ അവരുടെ അവബോധം മൃഗങ്ങളുടേതിന് തുല്യമാണ്. അവരും മൃഗങ്ങളും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ധർമ്മേന ഹീന പശുവിൻ സമാന. ഇപ്പോ അവർക്ക് മൃഗങ്ങൾക്ക് എന്താണ്? അവർക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കാനായിട്ടുള്ള ആവശ്യമില്ല അല്ലെ? അവർക്ക് ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, അല്ലെ, പിന്നെ ചെയ്യുക, മറ്റുള്ള ശത്രുക്കൾ വരുമ്പോൾ അവരെ ആക്രമിക്കുക, സ്വയം രക്ഷ നേടുക, ഇതൊക്കെയാണ്. അപ്പൊ ഇതല്ല യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. മനുഷ്യജന്മത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം ഇതിനായിട്ടല്ല അല്ലെ? അതിന് മൃഗങ്ങളും നല്ല ഭംഗിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട് മനുഷ്യരെക്കാളും. ഓക്കെ, അപ്പോ ഇവിടെ പറയുന്നു വേദരഥ എന്ന് പറയുന്നത് വേദങ്ങൾ പഠിക്കുന്നതിന്റെ ഒക്കെ മനസ്സിലാക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നാണ്. എന്നാൽ അത് മനസ്സിലാക്കാത്ത വെറുതെ യാന്ത്രികമായിട്ട് ഇങ്ങനെ വേദങ്ങൾ പഠിച്ചിട്ട് പോകുന്നു. അതിനെ വേദരഥ എന്ന് പറയുന്നത് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചില്ലേ, വേദേശ സർവേരഹമേവ വേദ്യ എന്ന്. വേദങ്ങളൊക്കെ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്നാൽ പലരും യഥാർത്ഥ ലക്ഷ്യം എന്താണ് ഈ വേദങ്ങൾ പഠിക്കുന്നതിന്റെ എന്നതറിയാതെ അവർ വെറുതെ ഇതൊരു അനുഷ്ഠാനമായിട്ട് ചെയ്തു പോന്നു എന്ന് പറയുന്നു. വൈദിക ആചാരങ്ങളിൽ അന്ധമായി ആസക്തരായ ഒരു വിഭാഗം ജനങ്ങൾ ഇന്ത്യയിലുമുണ്ട്. ക്രമാനുഗതമായി കൃഷ്ണനെ അറിയാൻ കഴിയുന്ന അതീന്ദ്രിയ തലത്തിലേക്ക് ഉയരാൻ ഉദ്ദേശിക്കപ്പെട്ടതാണ് വൈദികാചാരങ്ങളുടെ യഥാർത്ഥ സാരം ഗ്രഹിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. ഈ തത്വം അറിയാതെ വൈദികാചാരങ്ങളിൽ വെറുതെ വിശ്വാസം അർപ്പിച്ചിട്ടുള്ളവർ വേദവാദരഥ എന്ന് വിളിക്കപ്പെടുന്നു. യഥാർത്ഥ ധാർമ്മിക തത്വം പരമദിവ്യോത പുരുഷനായ ഭഗവാനാൽ നൽകപ്പെട്ടതാണെന്ന് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. ആ തത്വം ഭഗവത്ഗീതയിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. ഒരുവൻ അവന്റെ മറ്റെല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് കൃഷ്ണന്റെ പങ്കജപാദങ്ങളിൽ ശരണം പ്രാപിക്കണം. എല്ലാവരും പിന്തുടരേണ്ട യഥാർത്ഥ ധാർമ്മിക തത്വം അതാണ്. ഭഗവാൻ എന്താ പറയുന്നത്? സർവധർമാൻ പരിത്യജ മാം ഏകം ശരണം വ്രജ. എന്നെ മാത്രം ശരണം പ്രാപിക്കുവാനായിട്ട് പറയും അല്ലെ? മറ്റുള്ള ധർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചു കൊള്ളാനായിട്ട് പറയും. എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കണം. ഇത് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് പ്രഭുപാദരിലൂടെ പറഞ്ഞു. ഒരുവൻ വൈദിക ശാസ്ത്രങ്ങൾ പിന്തുടർന്നാലും ഈ അതീന്ദ്രിയ തത്വം അറിഞ്ഞിരിക്കണമെന്നില്ല. കാരണം അത് എല്ലാവർക്കും അറിയാൻ കഴിയുന്നതല്ല. ഉന്നത ലോകങ്ങളിലെ ദേവന്മാർക്ക് പോലും അതിന് കഴിയില്ലെന്നിരിക്കവേ മനുഷ്യജീവികളുടെ കാര്യം പറയേണ്ടതില്ല. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് പോലെ ഈ അതീന്ദ്രിയ ധാർമ്മിക തത്വം നിർബന്ധമായും പരമദിവ്യോത പുരുഷനായ ഭഗവാനിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രത്യേക പ്രതീതികളിൽ നിന്നോ മനസ്സിലാക്കണം. ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ് ഈ ധാർമ്മിക തത്വം. ധർമ്മം എന്താണെന്നുള്ളത്. ധർമ്മം തു സാക്ഷാൽ ഭഗവത്. ഇത് ഭഗവാനിൽ നിന്നോ അല്ലാതെ ഭഗവാന്റെ ആധികാരികമായിട്ടുള്ള പ്രതിനിധികളിൽ നിന്നോ കേൾക്കണം എന്ന് പറയുന്നു. ആ പ്രതിനിധികൾ ആരൊക്കെയാണെന്നാണ് ഇവിടെ 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആരൊക്കെയാണ്? സ്വയംഭൂ നാരദ ശംഭു കുമാരൗ കപിലോ മനു പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിർവയ്യാസകിർവയം. ആരൊക്കെയാണ്? സ്വയംഭൂ ബ്രഹ്മദേവൻ അല്ലെ? ഭഗവാന്റെ ആദ്യത്തെ സൃഷ്ടി അല്ലെ? ഭഗവാനിൽ നിന്നും ആദ്യമായിട്ട് ഈ പ്രപഞ്ചത്തിലുണ്ടായത് ബ്രഹ്മദേവനാണ് അല്ലെ? പിന്നീട് ആരാണ്? നാരദർ അല്ലെ? ശംഭു മഹാദേവൻ,
4 കുമാരന്മാര്, കപിലദേവൻ, മനു, പ്രഹ്ലാദ് മഹാരാജ്, ജനക മഹാരാജാവ്, ഭീഷ്മ പിതാമഹൻ, ബലി മഹാരാജ്, പിന്നെ ശുഭദേവ ഗോസ്വാമി, പിന്നീട് ആരാണ് പറയുന്ന ആൾ തന്നെ യമരാജൻ, ധർമ്മരാജൻ. അപ്പൊ ഇങ്ങനെയുള്ള 12 മഹാജനങ്ങളുണ്ട്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തർ. ഭഗവാൻ അവർക്ക് ധർമ്മം എന്താണ് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലെ. അപ്പൊ അതില് ധർമ്മരാജൻ, യമരാജനാണ് ഇപ്പോൾ ഇവിടെ ഇതിനെ കുറിച്ചിട്ട് വിവരിക്കുന്നത് അല്ലെ. അപ്പൊ ആധികാരികമായിട്ടുള്ള സ്രോതസ് തന്നെയാണത്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. 12 പേരില് പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ് ധർമ്മരാജനും. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, നമ്മള് ആ പരമ്പരയെ കുറിച്ചിട്ടും പറയുന്നു അല്ലെ. നമ്മുടെ പരമ്പര എന്ന് പറയുന്നത് ബ്രഹ്മാവിൽ നിന്നും തുടങ്ങുന്നതാണ് അല്ലെ. ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം നമ്മുടെ അല്ലെ. അപ്പൊ അതുപോലെ തന്നെ വേറെയും സമ്പ്രദായങ്ങളുണ്ട്. ശിവനിൽ നിന്ന് തുടങ്ങുന്നതാണ് രുദ്ര സമ്പ്രദായം. അതുപോലെ 4 കുമാരന്മാരിൽ നിന്ന് തുടങ്ങുന്നതാണ് കുമാര സമ്പ്രദായം. അതുപോലെ ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടങ്ങുന്നതാണ് ശ്രീ സമ്പ്രദായം. പിന്നെ ഇങ്ങനെയുള്ള 4 സമ്പ്രദായങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ പരമ്പരയിൽ പെടുന്ന ഗുരുക്കന്മാരെ സ്വീകരിക്കുകയും അവരിൽ നിന്നും കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്താണ് യഥാർത്ഥ ധർമ്മം എന്താണ് എന്നുള്ള കാര്യം മനസ്സിലാകും. അതിൽ പറയുന്നുണ്ട്, ഗുരുശിഷ്യ പാരമ്പര്യത്തിന്റെ 4 സമ്പ്രദായങ്ങളുണ്ട്. ഒന്ന് ബ്രഹ്മദേവനിൽ നിന്നും, ഒന്ന് ശിവനിൽ നിന്നും, ഒന്ന് ഭാഗ്യദേവതയായ ലക്ഷ്മിയിൽ നിന്നും, ഒന്ന് 4 കുമാരന്മാരിൽ നിന്നും. ബ്രഹ്മാവിൽ നിന്നുള്ള ഗുരുശിഷ്യ സമ്പ്രദായം ബ്രഹ്മസമ്പ്രദായം എന്നും, ശിവനിൽ നിന്നുള്ള സമ്പ്രദായം രുദ്ര സമ്പ്രദായം എന്നും, ഭാഗ്യദേവതയായ ലക്ഷ്മിയിൽ നിന്നുള്ള സമ്പ്രദായം ശ്രീ സമ്പ്രദായം എന്നും, കുമാരന്മാരിൽ നിന്നുള്ളത് കുമാര സമ്പ്രദായം എന്നും വിളിക്കപ്പെടുന്നു. അങ്ങേയറ്റം ഗുഹ്യമായ ധാർമ്മിക തത്വം ഗ്രഹിക്കുന്നതിന് ഒരുവൻ ഈ 4 സമ്പ്രദായങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ നിർബന്ധമായും ശരണം പ്രാപിക്കണം. ഈ 4 സമ്പ്രദായങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കണമെന്ന്. അപ്പോ ഇങ്ങനെ സമ്പ്രദായത്തിൽ വരാത്തതിനെ കുറിച്ചിട്ടും പത്മപുരാണത്തിൽ പറയുന്നതിനെ കുറിച്ച് പ്രഭുപാദരിയുടെ പറയുന്നു. സമ്പ്രദായ വിഹീനായേ മന്ത്രാസ്തേ നിഷ്ഫലാമത. ഒരാൾ ഈ 4 അംഗീകൃത സമ്പ്രദായങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പിന്തുടരാത്ത പക്ഷം അയാളുടെ മന്ത്രങ്ങൾ അഥവാ ദീക്ഷാസ്വീകരണം ഉപയോഗശൂന്യമാകും. ഇന്ന് അയഥാർത്ഥങ്ങളായ അഥവാ പ്രാമാണികരായ ബ്രഹ്മദേവൻ, മഹാദേവൻ, കുമാരന്മാർ, ലക്ഷ്മി എന്നിവരോടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത ധാരാളം അപസമ്പ്രദായങ്ങളുണ്ട്. അത്തരം സമ്പ്രദായങ്ങളാൽ ജനങ്ങൾ തെറ്റായി മാർഗദർശനം ചെയ്യപ്പെടും. ഇന്ന് ധാരാളം കപട ഗുരുക്കന്മാരെയൊക്കെ കാണാം അല്ലെ. അവരോട് അവരുടെ ഗുരുവാരാണ്, ഗുരുവിന്റെ ഗുരുവാരാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരെ ഉത്തരം മുട്ടും അല്ലെ. അങ്ങനെ ഒരു ഗുരു ഉണ്ടാവില്ല. ഒരു സുപ്രദായത്തില് എവിടെയെങ്കിലും പോയിട്ട് പിന്നീട് ഒരു ഗുരുവായിട്ട് വീണ്ടും പ്രത്യക്ഷപ്പെടും അല്ലെ. അങ്ങനെയാണ് ഇന്ന് പല കപട ഗുരുക്കന്മാർ. അപ്പോൾ അവർക്ക് യഥാർത്ഥ സ്രോതസ്സിൽ നിന്നുള്ള ജ്ഞാനം ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ സ്വയം തെറ്റായ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അവർ മറ്റുള്ളവരെയും കൂടി വഴിതെറ്റിക്കുകയും ചെയ്യുന്നു. നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ പഠിക്കേണ്ട ആ ഗുരുപരമ്പര, ഗുരുശിഷ്യ പരമ്പരയെ കുറിച്ചുള്ള ഒരു വിവരണമുണ്ട് അല്ലെ. അവതാരിക കഴിഞ്ഞിട്ടുള്ള പേജിൽ 1ാമത്തെ ചാപ്റ്റർ തുടങ്ങുന്നതിന് അല്ലെ. അതിന് നമ്മുടെ ബ്രഹ്മമത്വ ഗൗഡീയ സമ്പ്രദായത്തിലെ ഗുരുപരമ്പരയെ കുറിച്ചിട്ട് വിവരിക്കും. അവരുടെ പേരുകൾ വിവരിച്ചു. വൃന്ദാവനത്തിൽ പോയിട്ടുള്ളവരെ പ്രഭുപാദർ സമാധിയുടെ മുകളിൽ അവിടെ കയറിയാൽ, ഫസ്റ്റ് ഫ്ലോറിൽ കയറിയാൽ അവിടെ
അവരുടെയൊക്കെ പിക്ചറും ഉണ്ട്. ഈ നമ്മുടെ ആ ബ്രഹ്മമത്വ ഗൗഡീയ സമ്പ്രദായത്തിലെ ആചാര്യന്മാരുടെ പിക്ചറും ആ രൂപമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് അവര്, നമുക്ക് മനസ്സിലാക്കുവാനായിട്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു ആ ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങി അല്ലെ നാരദർ, വ്യാസദേവൻ, അങ്ങനെ ആ പരമ്പരയിലൂടെ വരുന്നതാണ് അല്ലെ. മധ്വാചാര്യരിലൂടെ വന്നു ബ്രഹ്മമത്വ, അതുകൊണ്ടാണ് പറയുന്നത് ബ്രഹ്മാവിൽ തുടങ്ങി മധ്വാചാര്യരിലൂടെ വന്നു. പിന്നീട് സശാൽ ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭു, ഗൗരംഗ മഹാപ്രഭു അല്ലെ, അദ്ദേഹത്തിലൂടെ വന്നു. പിന്നെ ഗോസ്വാമിമാരിലൂടെ ബ്രഹ്മ മത്വ ഗൗഡീയ സമ്പ്രദായം, ആ ബ്രഹ്മസമ്പ്രദായം അല്ലെ, അതാണ് ഇസ്കോണിലെ ഫോളോ ചെയ്യുന്നത്. അതിൽ 32ാമത്തെ ആചാര്യനാണ് അഭയചരണാരവിന്ദ ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ആ പരമ്പരയിൽ വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എന്താണോ ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അത് അതേപടി ആ പരമ്പരയിൽ കൂടി നമുക്ക് ലഭിക്കുന്നു. ഭഗവാന്റെ സന്ദേശങ്ങൾ മാറുന്നില്ല. ആചാര്യന്മാര് മാറുന്നുണ്ടെങ്കിൽ എന്താണ്, ആ സന്ദേശം മാറുന്നില്ല. അതാണ് ഈ പരമ്പരയുടെ പ്രത്യേകത. മറ്റുള്ളവരെന്താണ്, അവരുടെ സ്വന്തം അഭിപ്രായം അല്ലെ, അതൊക്കെയാണ് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ശരിയായ വിജയം നേടാനായിട്ട് സാധിക്കുക. അപ്പൊ അതുപോലെ തന്നെ വേണം മറ്റുള്ള മറ്റുള്ള 3 വേറെയും അല്ലെ, ടോട്ടലി 4 സമ്പ്രദായങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത് ആധികാരികമായിട്ടുള്ളത്. അപ്പൊ ഇത് ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്നത് ബ്രഹ്മമത്വ ഗൗഡീയ സമ്പ്രദായം, അതുപോലെ തന്നെ ശിവനിൽ നിന്ന് തുടങ്ങുന്നത് രുദ്ര സമ്പ്രദായം, അതുപോലെ ലക്ഷ്മി ദേവിയിൽ നിന്നും ആരംഭിക്കുന്ന ആ സമ്പ്രദായം ശ്രീ സമ്പ്രദായം. ശ്രീ സമ്പ്രദായമാണ് ശ്രീരംഗത്തും മറ്റുള്ള തിരുപ്പതിയിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്താണ് ഒരു ശ്രീ സമ്പ്രദായത്തിൽ പെട്ടുന്നവരാണ്. അവര് ലക്ഷ്മി നാരായണന്മാരെ പൂജിക്കുന്നു, ലക്ഷ്മി നാരായണന്മാരുടെ ആരാധന. അതിലും കുറച്ചുകൂടി ഉയർന്ന തലത്തിലുള്ള ആരാധനയാണ് ഇവിടെ ഈ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായത്തിലൂടെ നടക്കുന്നത്. അതാണ് രാധാകൃഷ്ണന്മാരുടെ ആരാധനയാണ് അവിടെ നടക്കുന്നത് അല്ലെ. ലക്ഷ്മി നാരായണന്മാരെ ഐശ്വര്യഭാവത്തിൽ വൈകുണ്ഠത്തിലാണുള്ളത്. അതിനുമുപരിയായിട്ടാണ് ഗോലോക വൃന്ദാവനത്തില് രാധാകൃഷ്ണന്മാരായിട്ട് ഭഗവാന്റെ ലീലകൾ അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് സാക്ഷാൽ ഭഗവാൻ തന്നെയായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു ശ്രീരംഗത്ത് പോവുകയും അവിടെ വെങ്കടഭട്ടിന്റെ വീട്ടില് ഉള്ള സമയത്ത് അവിടെ അവര് ലക്ഷ്മി നാരായണന്മാരെ ആരാധിക്കുന്നു. അതിൽ നിന്നും ഉപരിയായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചിട്ടും ആ ഭഗവാന്റെ ആരാധനയെ കുറിച്ചിട്ടും ഭഗവാന്റെ നാമം ജപിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പൊ അതിന് ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അവരെ വിചാരിച്ചിരുന്നത് ലക്ഷ്മി നാരായണന്മാരാണ്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ലക്ഷ്മി ദേവി ഇപ്പോഴും രാസലീലയിൽ പങ്കെടുക്കുവാനായിട്ട് വൃന്ദാവനത്തിൽ തപസ് ചെയ്യുന്നു. അങ്ങനെ നാരായണനാണ് വലുതെങ്കിൽ എന്തിനാണ് ലക്ഷ്മി ദേവി ഇങ്ങനെ തപസ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചു അവരെ മനസ്സിലാക്കുകയുണ്ടായി. ഇതിൽ ഏതെങ്കിലും ഒരു സമ്പ്രദായത്തിൽ 4 സമ്പ്രദായങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ നിന്നും ദീക്ഷ സ്വീകരിക്കണം, അവരിൽ നിന്നും മന്ത്രം സ്വീകരിക്കണം എന്ന് പറഞ്ഞു. എങ്കിൽ മാത്രമേ അത് ശരിയായ ഫലം ചെയ്യുകയുള്ളൂ. ഇപ്പോഴും വൃന്ദാവനത്തിൽ ഈ സമ്പ്രദായക്കാരെയൊക്കെ കാണാം. അവരൊക്കെ ഉണ്ട്. കുമാര സമ്പ്രദായക്കാരും രുദ്ര സമ്പ്രദായക്കാരും ശ്രീ സമ്പ്രദായക്കാരും ഒക്കെ ഇപ്പോഴും വൃന്ദാവനത്തിലൊക്കെ ഉണ്ട്. അവർക്ക് അമ്പലങ്ങളും ഒക്കെ. അപ്പൊ ഇങ്ങനെയുള്ള അപസമ്പ്രദായങ്ങളൊക്കെ മറ്റുള്ള ഇതിലൊന്നും പെടാത്തവരൊക്കെ അതൊക്കെ ജനങ്ങളെ വഴി തെറ്റിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഈ 4 സമ്പ്രദായത്തിൽ പെടാത്തവരൊക്കെ ഫോളോ ചെയ്യുന്നത് എന്താ പറയുന്നത്, അത് ഉപയോഗരഹിതവും സമയം പാഴാക്കലുമാണെന്ന് ശാസ്ത്രമുണ്ട്. എന്തുകൊണ്ടെന്നാൽ അവ യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ മനസ്സിലാക്കാൻ ഒരുവനെ അർഹനാക്കുന്നില്ല എന്ന്. 22ാമത്തെ ശ്ലോകത്തില് എന്താണ് യഥാർത്ഥ ധർമ്മം എന്ന് നേരിട്ട് പറഞ്ഞു കൊടുക്കുന്നു. ഭഗവാന്റെ ദിവ്യനാമകീർത്തനത്തോടെ ആരംഭിക്കുന്ന ഭക്തി സേവനമാണ് മനുഷ്യ സമൂഹത്തിലെ ജീവസത്തകളുടെ ആത്യന്തികമായിട്ടുള്ള ധാർമ്മിക തത്വം.
ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുക എന്ന് പറയുന്നത് അല്ലെ. അത് തന്നെയാണ് ഇപ്പോഴും അജാമിളൻ ചെയ്തിട്ടുള്ളത് അല്ലെ. ആണ് നാരായണ എന്ന് ഭഗവാന്റെ ദിവ്യനാമം ജപിച്ചു അല്ലെ. അത് തന്നെയാണ് ശരിയായിട്ടുള്ള ഭഗവാൻ പറഞ്ഞിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത് അല്ലെ. ഭാഗത്ത് പറയുന്നു, മുൻ ശ്ലോകങ്ങളിൽ വിവരിച്ചിട്ടുള്ള പോലെ ധർമ്മം, ഭാഗവതം, യാഥാർത്ഥ്യ ധാർമ്മിക തത്വങ്ങൾ ഭാഗവതത്തിൽ തന്നെയോ ഭാഗവതത്തിന്റെ പ്രാരംഭ പഠനമായ ഭഗവത്ഗീതയിലും വിവരിച്ചിട്ടുള്ള ഭാഗവത ധർമ്മം. എന്താണ് ഈ തത്വങ്ങൾ? ഭാഗവതം പറയുന്നത് ധർമ്മ പ്രോചിത കൈതപോത്ര. നേരത്തെ ഒന്നാമതായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഒന്നാമത്തെ അധ്യായത്തിൽ പഠിക്കുന്ന ഒന്നാം സ്കന്ധത്തിൽ അല്ലെ. ശ്രീമദ് ഭാഗവതത്തിൽ വഞ്ചിക്കുന്ന ധാർമ്മിക സമ്പ്രദായങ്ങളില്ല. ആണ് മറ്റുള്ള ധർമ്മങ്ങൾ എന്ന് പറയുന്നതൊക്കെ ജനങ്ങളെ വഞ്ചിക്കുന്ന തരത്തിലാണ്. എന്നാൽ ഇവിടെ ഭഗവാൻ പറയുന്ന ഈ ധർമ്മങ്ങൾ, ഭഗവാനെ സംബന്ധിച്ചുള്ള ഈ ഭക്തി സേവന കാര്യങ്ങളൊന്നും തന്നെ എല്ലാവർക്കും ഉപകാരപ്രദമുള്ളതാണ്, അല്ലാതെ ജനങ്ങളെ വഞ്ചിക്കുന്നതല്ല. ഭാഗവതത്തിൽ എല്ലാം തന്നെ പരമദിവ്യോതകൃഷ്ണനുമായി ഭഗവാനുമായി ബന്ധപ്പെട്ടതാണ്. ഭാഗവതം കൂടുതലായി പറയുന്നു സവേ പുംസാം പരോ ധർമ്മയതു ഭക്തിർ അദോഷജ്. പരീക്ഷണാത്മകമായ ജ്ഞാനത്തിന് അതീതനായ പരമദിവ്യോതകൃഷ്ണനായിട്ടുള്ള ഭഗവാനെ സ്നേഹിക്കുന്നത് എങ്ങനെയെന്ന് അതിന്റെ അനുയായികളെ പഠിപ്പിക്കുന്ന ധർമ്മമാണ് പരമോന്നതമായിട്ടുള്ള ധർമ്മം. എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തി സേവനങ്ങളെ അനുഷ്ഠിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കുക, അതാണ് യഥാർത്ഥ ധർമ്മം. അത്തരമൊരു ധർമ്മം തൻ നാമഗ്രഹണത്തോടെ ഭഗവാന്റെ ദിവ്യനാമ സങ്കീർത്തനത്തോടെ ആരംഭിക്കുന്നു. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം. ഭഗവാന്റെ ദിവ്യനാമ കീർത്തനത്തിനും ഭക്തിഹർഷന്മാരത്തോടെയുള്ള നൃത്തത്തിനും ശേഷം ഒരുവൻ ക്രമേണ ഭഗവാന്റെ രൂപവും ലീലകളും അതീന്ദ്രിയ യോഗ്യതകളും ദർശിക്കുന്നു. ഈ രീതിയിൽ അവൻ പരമദിവ്യോത പുരുഷന്റെ സ്ഥിതി പൂർണ്ണമായി മനസ്സിലാക്കുന്ന ഭഗവാൻ എങ്ങനെ ഈ ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങി വന്നു, അദ്ദേഹം എങ്ങനെ അദ്ദേഹത്തിന്റെ ജന്മങ്ങളെത്തി, എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തു എന്നെല്ലാം ബോധ്യമാകുന്നു. പക്ഷെ ഭക്തി സേവന നിർവഹണത്തിലൂടെ മാത്രമേ ഒരാൾക്ക് ഇതെല്ലാം അറിയാൻ സാധിക്കൂ. ഭഗവാനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടെങ്കിൽ എന്താ പറയുന്നത്? നമ്മൾ ഭഗവാന്റെ ഭക്തനാവണം, ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കണം. ഭഗവത്ഗീതയിൽ പറഞ്ഞു ഭക്ത്യാമാമഭിജാനാതി, ഭക്തന് മാത്രമേ ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന്. ഭക്തിയിലൂടെ ഭക്തി സേവനത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. ഭക്തിയുത സേവനത്തിലൂടെ മാത്രം ഒരുവന് പരമോന്നതനായ ഭഗവാനെ കുറിച്ചെല്ലാം മനസ്സിലാക്കാം. ഒരുവൻ ഭാഗ്യവശാൽ പരമോന്നതനായ ഭഗവാൻ ഈ രീതിയിൽ മനസ്സിലാക്കിയാൽ ത്വക്താദേഹം പുനർജന്മനായി പറയുന്നത് അല്ലെ. എന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചിട്ടും എന്റെ അവതാരങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാള് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടതായിട്ടില്ല. അവരെന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു, എന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നു എന്ന് പറയുന്നത്. ഭൗതിക ശരീരം ധരിച്ച ശേഷം അവർ ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുന്നു. ആത്യന്തികമായ പരിപൂർണത ഇതാണ്. അതുകൊണ്ട് ഭഗവത്ഗീതയും പറയുന്നു, ഭഗവത്ഗീത 8:5 മാവുപേദ്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നബന്ധു മഹാത്മന സംസിദ്ധിയും പരമാംഗത. എന്നെ പ്രാപിച്ചതിനു ശേഷം മഹാത്മാക്കൾ ഭക്തിയോഗികളായവർ ദുഃഖപൂർണമായി താൽക്കാലിക ലോകത്തിലേക്ക് മടങ്ങി വരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവർ അത്യുന്നത പരിപൂർണത നേടിയത്. ദുഃഖാലയം അശാശ്വതം, ഈ ഭൗതിക ലോകം അല്ലെ. എല്ലാവരും വളരെ സന്തോഷമുള്ള സ്ഥലമാണെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ തന്നെ കഴിയാനായിട്ട് ആഗ്രഹിക്കുന്നത് അല്ലെ. എത്ര പ്രായമായാലും ആൾക്കാർക്ക് ഇവിടുന്ന് വിട്ടുപോകാനായിട്ട് മടിയാണ് അല്ലെ. അവർ പറയും കുറച്ചും കൂടി ആയുസുണ്ടെങ്കിൽ കുറച്ചും കൂടി കാലം കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ടായിരുന്നു, കുറച്ചും കൂടി കാര്യങ്ങൾ അല്ലെ. ഇവിടുത്തെ കാര്യങ്ങള്, ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്താലും തീരില്ല അല്ലെ. വീണ്ടും വീണ്ടും അതിൽ ആഗ്രഹങ്ങൾ വെച്ച് വീണ്ടും വീണ്ടും ഇവിടെ തന്നെ ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കും അല്ലെ. എന്നാൽ ആരാണോ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നത്, ആരാണോ ഭഗവാന്റെ സത്കഥകൾ പാരായണം ചെയ്യുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത് അല്ലെ, അവർക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ പറയുന്നു, യമരാജൻ തീർത്തും പറയുന്നു അല്ലെ. നേരത്തെ വിഷ്ണുദൂതന്മാർ പറഞ്ഞിട്ടുള്ളതാണ് ഭഗവാന്റെ നാമത്തിന്റെ മഹിമകളെ കുറിച്ചിട്ടും അല്ലെ.
ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യേണ്ടതിനെ കുറിച്ചാണ്. അപ്പൊ ഇവിടെ യമരാജൻ തന്നെ യമകിങ്കരന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നു, യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ ദിവ്യനാമകീർത്തനത്തോടെ ആരംഭിക്കുന്ന ഭക്തിത സേവനമാണ് മനുഷ്യ സമൂഹത്തിലെ ജീവസത്തങ്ങളുടെ ആത്യന്തികമായിട്ടുള്ള ധാർമ്മിക തത്വം. ഫസ്റ്റ് അല്ലെ, എല്ലാവരുടെയും യഥാർത്ഥ കടമ ചുമതല എന്ന് പറയുന്നത് ഭഗവാന്റെ നാമം ജപിക്കുകയും ഭക്തിത സേവനങ്ങള് അനുഷ്ഠിക്കുകയുമാണ്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീപാദ ജയ ബ്രഹ്മരാജ് ജയതായ ഗൗരപ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെടുത്താം.